ആകാശവാണി മദ്രാശി കലാരംഗം. ഇന്നത്തെ കലാരംഗത്തിൽ ആദ്യം പാചക ലോകമാണ്. പെട്ടെന്നായിക്കോട്ടെ. ശരി. ചിക്കനിൽ വരുന്ന ഒരു അടുത്ത പരിണാമ സിദ്ധാന്തം. ചിക്കനായിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കി തരട്ടെ. അതോടെ കിടക്കട്ടെ, വേറൊരു പരിപാടി ഉണ്ട്. തക്കാളി, പച്ച തണ്ണി, കറിവേപ്പില. അതിന്റെ മസാല വേറെ ലെവലായിരുന്നു. നല്ല കിടിലൻ നീറ്റ് സാധനം. എന്നിട്ട് കരിയിലേക്ക് നല്ല കനലിലേക്ക് അങ്ങോട്ട് ചുട്ടെടുക്കുക. തിരിച്ചും മറിച്ചും തിരിച്ചൊക്കെ അങ്ങനെ ചുട്ടെടുക്കുക. நம்ம பாக்குறத வேலை நம்ம கரெக்டா பார்த்தா தானே நமக்காக வேலை பாக்குறோம். அவனோட வேலை கரெக்டா பாக்கும். சத்தியமா சொல்றேன் சார், 100% ப்ரொஃபஷனல்.